നാട്ടുകാര്യം പ്രസന്റഡ് ബൈ സാമൂഹിക അകലം പാലിക്കൂ, സ്നേഹം നിലനിർത്തൂ, യാത്രയ്ക്ക് ശേഷം വാഹനങ്ങൾ വൃത്തിയാക്കൂ. ലൈക് റോൾ കാർ ഷാംപു. ഏതെങ്കിലും വിധത്തിലുള്ള മാടമ്പിത്തരങ്ങളുടെ ഇടമുറികളായി നമ്മുടെ ഗവേഷണ കേന്ദ്രങ്ങളും കലാലയങ്ങളും മാറാതിരിക്കാൻ അധ്യാപകർ ജാഗ്രത പാലിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ജാതി അധിക്ഷേപത്തിൽ എം ജി സർവകലാശാലയിൽ നിരാഹാര സമരം നടത്തിവന്ന ഗവേഷക വിദ്യാർത്ഥിനി ദീപാ മോഹനൻ സമരം അവസാനിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു മന്ത്രിയുടെ ഫേസ്ബുക്കിലൂടെയുള്ള പ്രതികരണം. അഴീക്കൽ ബീച്ചിലും സമീപ പ്രദേശങ്ങളിലും കടലാക്രമണം പ്രതിരോധിക്കുന്നതിന് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ജില്ലാ കളക്ടർ അഫ്സാന പർവിൻ നേരിട്ടെത്തി വിലയിരുത്തി. കടൽഭിത്തി നിർമ്മാണം, സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കൽ, ശുചീകരണം എന്നിവയുടെ സ്ഥിതി കളക്ടർ പരിശോധിച്ചു. ഖനന മേഖലയിലെ പ്രശ്നങ്ങൾ പരിശോധിക്കുന്നതിന് അടിയന്തര യോഗം വിളിക്കുമെന്ന് കളക്ടർ അറിയിച്ചു. മധ്യ കേരളത്തിലെ ഷഷ്ടി വ്രതാനുഷ്ഠാനത്തിന് പ്രസിദ്ധമായ ആർപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദന ഷഷ്ടി വ്രതത്തോടനുബന്ധിച്ച് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദർശനത്തിനെത്തി. രാവിലെ ഷഷ്ടി പൂജയ്ക്ക് ശേഷം ഭക്തജനങ്ങൾക്ക് നേദിച്ച പടച്ചോറ് വിതരണവും ചെയ്തു. ഈ പടച്ചോറ് കഴിച്ചാണ് ഭക്തർ വ്രതം പൂർത്തിയാക്കിയത്. ആലുവ നഗരസഭയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ലോഗോയും തീം സോങ്ങും പുറത്തിറക്കി. ലോഗോ പ്രകാശനവും തീം സോങ് അവതരണവും പ്രശസ്ത ചലച്ചിത്ര താരം ദിലീപ് നിർവഹിച്ചു. ലോഗോ വരച്ച രാഹുലിനെയും തീം സോങ് രചിച്ച ഐസക്കിനെയും ചടങ്ങിൽ ആദരിച്ചു. നഗരസഭ ചെയർമാൻ എംഒ ജോൺ, വൈസ് ചെയർപേഴ്സൺ ജെബി മേത്തർ, ലത്തീഫ് പൂഴുത്തറ തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം അന്തരിച്ച ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം ഒ ഭരതന്റെ കോഴിക്കോട് അത്തോളിയിലെ വീട് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സന്ദർശിച്ചു. ഗവർണർ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. ബിജെപി നേതാക്കളായ കുമാരൻ, ഉല്ലാസ്, പ്രശാന്ത് എന്നിവർ ഗവർണർക്കൊപ്പം എത്തിയിരുന്നു. ശമ്പള സ്കെയിലിലെ അപാകതകൾ പരിഹരിക്കുക, ശമ്പള വർധനവ് വിതരണം ചെയ്യുക തുടങ്ങി 13 കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കോട്ടയത്ത് മെഡിക്കൽ കോളേജ് അധ്യാപകർ സൂചനാ പണിമുടക്ക് നടത്തി. സർക്കാർ അനുഭാവപൂർണമായ നടപടിയെടുത്തില്ലെങ്കിൽ സമരം കടുപ്പിക്കാനാണ് മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ നീക്കം. ദത്തു വിവാദത്തിന് പിന്നാലെ തന്റെ കുട്ടിയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം സ്വദേശിനി അനുപമ ഹൈക്കോടതിയിൽ നൽകിയ ഹേബിയസ് ഹർജി പിൻവലിച്ചു. കുടുംബകോടതിയുടെ പരിഗണനയിലുള്ള വിഷയമല്ല ഇതെന്ന ഹൈക്കോടതി പരാമർശത്തിന് പിന്നാലെയാണ് നടപടി. ഹർജി പിൻവലിക്കാനുള്ള തീരുമാനം കോടതിയിൽ അറിയിക്കുന്നതിന് മുമ്പ് ഹർജിക്കാർ മാധ്യമങ്ങളെ അറിയിച്ചതിൽ ഡിവിഷൻ ബെഞ്ച് അതൃപ്തി പ്രകടിപ്പിച്ചു. കോഴിക്കോട് കുന്ദമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സിറിഞ്ച് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് MSF പഞ്ചായത്ത് കമ്മിറ്റി ഭിക്ഷാടനം നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി സി അബ്ദുൾ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. AP സിറാജ്, ഐ മുഹമ്മദ് ഗോയ, ഹബീബ് കാരന്തൂർ എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി സാന്ത്വന പരിചരണ രംഗത്ത് സജീവ സാന്നിധ്യമാണ് ആലുവ സ്വദേശിയായ ഡോക്ടർ ഹൈദരലി. മരണാസന്നരായി എത്തിയ 13,000 പേർക്കാണ് അദ്ദേഹം സാന്ത്വന പരിചരണം നൽകിയത്. IMA ദേശീയ അവാർഡും അമേരിക്കൻ മലയാളി അസോസിയേഷൻ അവാർഡും അടക്കം 40 പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിച്ച സോഫ്റ്റ് ബോൾ സീനിയർ ചാമ്പ്യൻഷിപ്പ് വനിതാ വിഭാഗത്തിൽ ഫറൂഖ് കോളേജ് ജേതാക്കളായി. വടകര സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിനെയാണ് പരാജയപ്പെടുത്തിയത്. ചാമ്പ്യൻഷിപ്പ് കോഴിക്കോട് പ്രൊവിഡൻസ് കോളേജ് കായിക വിഭാഗം മേധാവി കെ സംഗീത ഉദ്ഘാടനം ചെയ്തു. AK മുഹമ്മദ് അഷ്റഫ്, ഡോക്ടർ അമ്പിളി, MB മുഹമ്മദ് മുസ്തഫ, കെ ഷിബിൻ എന്നിവർ സംബന്ധിച്ചു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഓടിയൊളിക്കില്ലെന്ന് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ്. ഇപ്പോൾ നിയമപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. അതുകഴിഞ്ഞ് മാനസികമായി തയ്യാറായി കഴിഞ്ഞാൽ എല്ലാവരോടും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകുമെന്നും അവർ കൊച്ചിയിൽ പറഞ്ഞു. കോഴിക്കോട് നടുവനൂരിൽ പുതിയപുറം അപകടവളപ്പിൽ പച്ചക്കറിയുമായി എത്തിയ പിക്കപ്പ് വാൻ കുടുങ്ങിയത് മണിക്കൂറുകളോളം ഗതാഗത തടസ്സത്തിന് കാരണമായി. മുമ്പ് ഇവിടെ 5 പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. റോഡിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം തേടി പൊതുപ്രവർത്തകൻ ബിനി ഷത്തൂനി മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. പ്രസന്റഡ് ബൈ സാമൂഹിക അകലം പാലിക്കൂ, സ്നേഹം നിലനിർത്തൂ, യാത്രയ്ക്ക് ശേഷം വാഹനങ്ങൾ വൃത്തിയാക്കൂ. ലൈക് റോൾ കാർ ഷാംപൂ.